ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 19 ചൊവ്വാഴ്ച രാവിലെ 9:30. നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ മരങ്ങളൊക്കെ ആടി വിളിയുന്നത്? ഇന്ന് നല്ല കാറ്റാണെന്നറിയാം ഇവിടെ. ഇന്ന് ഭയങ്കര വിൻഡി ഡേ ആണ് ഇവിടെ, ഭയങ്കര കാറ്റാണ്. നിങ്ങളെന്നെ കാണിച്ചു തരാം. നോക്കൂ, ഇതെൻ്റെ ബാക്ക് യാർഡിൽ നിന്നുള്ള ദൃശ്യമാണ്. കാറ്റാടിയൊക്കെ കറങ്ങുന്നുണ്ടോ? മരങ്ങൾ നോക്കൂ, ശ്രദ്ധിക്കൂ. മരങ്ങളിലൊക്കെ എന്തുമാത്രം കാറ്റാണ് അനുഭവപ്പെടുന്നതെന്ന്. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല തണുപ്പുണ്ട്, അതുപോലെ നല്ല കാറ്റും. മരത്തിൻ്റെ ചില്ലകളൊക്കെ ഇലകളൊക്കെ ഇങ്ങനെ ആടുന്നത് കണ്ടോ? എന്ത് രസമല്ലേ ബാക്ക് യാർഡിൽ നിന്നുള്ള ദൃശ്യം. നിങ്ങളെ ഒന്ന് കാണിക്കണം തോന്നി, അതുകൊണ്ട് ചെറിയൊരു വീഡിയോ എടുത്തതാണ്. എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. കാറ്റിൻ്റെ ശക്തിയും സൗണ്ടും എല്ലാം നമുക്ക് വീഡിയോയിൽ കേൾക്കുമ്പോൾ കാണാൻ സാധിക്കും. നമുക്ക് മരത്തിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു കിടക്കുന്നുണ്ടോ? ഓൾമോസ്റ്റ് മരങ്ങളെല്ലാം ഇലയെല്ലാം പൊഴിഞ്ഞ് തീരാറായി. അങ്ങനെ ഇതാ ഒരു ഹെലികോപ്റ്റർ കടന്നു വന്നിരിക്കുകയാണ് നമ്മുടെ വീഡിയോയിൽ. നോക്കൂ, ദൃശ്യം മനോഹരമാക്കുവാൻ വേണ്ടിയിട്ട് ഒരു ഹെലികോപ്റ്റർ ഇതാ പറന്ന് ഉയർന്നു വരികയാണ്. എന്ത് രസമല്ലേ! ചെറുപ്പത്തിൽ നമ്മളിതുപോലെ ഹെലികോപ്റ്ററൊക്കെ പോകുമ്പോൾ ശബ്ദം കേൾക്കുമ്പോൾ പുറത്തിറങ്ങി നിന്ന് ആകാശത്തോട്ട് നോക്കി കൈ കാണിക്കുമായിരുന്നല്ലേ? അതൊക്കെയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഒത്തിരി ദൂരെയാണ്, ഞാനിങ്ങനെ സൂം ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? എന്താ പറയുക, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതെൻ്റെ ബാക്ക് യാർഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഞാൻ ഈ വീഡിയോ എടുത്ത് നിങ്ങളെ ഇങ്ങനെ എല്ലാം ഒന്ന് കാണിക്കാമെന്ന് കരുതി. നോക്കൂ, ആ മരങ്ങളിലെ കാറ്റിൻ്റെ ശക്തി കണ്ടോ? എന്ത് രസമല്ലേ! നല്ല കാറ്റാണ് അവിടെ, അതുപോലെ തണുപ്പും. ഇന്നിവിടെ 9 ഡിഗ്രി സെൽഷ്യസ് ആണ്. മരത്തിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞ് തീരാറായി. ഞാൻ കാണിച്ചു തരാം. നോക്കൂ, ദൂരം ഇലകളാണ് താഴെ പൊഴിഞ്ഞു കിടക്കുന്നതെന്ന് നോക്കൂ. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾ കൂടി ആ ഒരു വീഡിയോ എത്തിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. കാറ്റാടിയൊക്കെ കറങ്ങുന്നുണ്ടോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കമൻറ്റൊക്കെ തരണം. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം കേട്ടോ.